ഷൊർണൂർ കാരക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൈപ്പൂയ ആഘോഷം ഭക്തിസാന്ദ്രമായി കൊണ്ടാടി. നിരവധി വിശ്വാസികൾ തൈപ്പൂയ ആഘോഷങ്ങളിൽ പങ്കാളികളായി. തൈപ്പൂയ ദിനത്തിൽ രാവിലെ 5 മണിക്ക് നട തുറക്കൽ, തുടർന്ന് അഭിഷേകങ്ങൾ, കാവടിപൂജ, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ എന്നിവയുണ്ടായി. ഉച്ചയ്ക്ക് 12 മണി മുതൽ ക്ഷേത്രത്തിൽ വിപുലമായ പ്രസാദഊട്ട് നടന്നു. വൈകുന്നേരം 4:30 നട തുറക്കൽ, 6 പറളി വൈത്താമണിയുടെ നേതൃത്വത്തിൽ നാദസ്വര അവതരണം, 6:15 ദീപാരാധന, തുടർന്ന് പാലക്കാട് കല്ലേക്കുളങ്ങര ഷാജി സ്പോൺസർ ചെയ്യുന്ന തൃശൂർ ഭജൻസ് നാദധാര അവതരിപ്പിക്കുന്ന ഭജനയും അരങ്ങിലെത്തി. രാത്രി 10 മണിയോടെ അവൽപ്രസാദം വിതരണം ചെയ്തതോടെ തൈപ്പൂയ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി.